എത്ര പ്രാവശ്യം പറയണം കറക്റ്റ് സമയത്ത് മരുന്ന് കഴിക്കണം എന്ന്. മരുന്ന് കഴിക്കാത്തതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാൻ. എനിക്കൊരു കുഴപ്പവും ഇല്ല, ഇന്നലെ ഞാൻ ഇച്ചിരി മരുന്ന് കഴിക്കാനായിട്ട് അങ്ങ് വിട്ടുപോയി. എന്നാ ക്രാവാണെങ്കിൽ ഉണ്ടാവുകയും ചെയ്ത് അതിന്റെ പിന്നാലെ നടന്ന് ഞാൻ വീട്ടിൽ കുറെ ആടും മാടും. നീ അതിന്റെ പാല് കൊടുത്തിട്ട് വേണമല്ലോ അപ്പയ്ക്കും അമ്മയ്ക്കും അവിടെ ജീവിക്കാനായിട്ട്. അതിനൊക്കെ കൊടുക്കമ്മേ, എന്നിട്ട് കറക്റ്റ് സമയത്ത് മരുന്ന് കഴിക്കേ. തല അറിയുന്നേ ഉള്ളൂ, അല്ലാതെ ടെൻഷൻ അടിക്കാൻ വേണ്ടി ഒന്നുമില്ല മോളെ. മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടിട്ട് ഡ്യൂട്ടി കഴിഞ്ഞോ മോളുടെ? ആ എന്റെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോഴാ എബി പറയുന്ന അമ്മയ്ക്ക് ഇങ്ങനെ വേണാണ്ടിരിക്കുവാന്ന്. അയോട് പറഞ്ഞതാ നിങ്ങള് വിളിക്കുമ്പോ ഒന്നും പറയരുത്, അങ്ങ് അകലെ ഇരിക്കുമ്പോ ടെൻഷൻ അല്ലേ. ഒന്നും അതാ മരുന്നൊക്കെ കഴിച്ചിരിക്കെ. എന്നാ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോ വിളിക്കാമേ, അല്ലെങ്കിൽ അവിടെ ചെന്നിട്ടാണെങ്കിൽ വിളിക്കാം. ഓ എന്തോ ഒലിപ്പീര, ഇപ്പൊ ഫോണേലും അങ്ങ് ഉറുമ്പായിരിക്കും. എന്നതാ അമ്മ ഈ കാണിക്കുന്നേ? അമ്മക്ക് മേലാത്തല്ലേ? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ടാണ് അമ്മ ഈ കാണിക്കുന്നത്? ആളുകൾ ഇപ്പൊ എന്തോ പറയാനായിട്ടാ, സ്വന്തം വീട്ടില് പറമ്പടിച്ചു വരുന്നതിന് ഇപ്പൊ ആളുകൾ എന്തോ പറയാനായിട്ടാ. ആ പിന്നെ ഈ വയ്യായിരിക്കുന്ന സമയം കൊണ്ട് ഈ അമ്മ ഈ കിടന്നി കാണിക്കുമ്പോ ഈ നാട്ടുകാരല്ലേ എന്നെ കുറ്റം പറയാനായിട്ട്. ഈ വയ്യാത്ത അമ്മേനെ കൊണ്ട് ഞാൻ പണി ചെയ്യിപ്പിച്ചെന്നല്ലേ. ഓ എല്ലായിടത്തും വലിയ മിടുക്കി ആകാൻ വേണ്ടിട്ട്. എന്തൊരു പേടിപ്പീരാ, ഇത് കണ്ടാ തോന്നുന്നു ഞാനാ ഇവിടുത്തെ മരുമോളും. ആ എന്താ അമ്മേ മോളും കൂടെ? ഓ ഒന്നും പറയണ്ട, വെറുതെ ഇരിക്കണ്ടല്ലോ. ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരിയേക്കാന്ന് ഓർത്ത് ഞാൻ എന്റെ പണി ചെയ്തതാ, അതിനും കുറ്റം. ഇന്നലെ ചെറുതായിട്ടൊന്നും എനിക്ക് തലയൊന്ന് കറങ്ങി, പ്രഷറിന്റെ ഗുളിക അയച്ചില്ല. അതിനിങ്ങനെയൊക്കെ എന്നോട് പറയേണ്ട കാര്യമുണ്ടോ? മൂത്ത ആളുടെ ഭാര്യ ഉണ്ടല്ലോ, ഒരു കമാന്നൊരു അക്ഷരം എൻ്റെ അടുത്ത് മിണ്ടുകയല്ല. എന്തോ ഒരു സ്നേഹമാണെന്നറിയോ എൻ്റെ അടുത്ത്? അയ്യോ ഞാനായോണ്ടാ ഇവളുടെ ഒപ്പം ഞാൻ ജീവിച്ചു പോകുന്നു. ഈ പഴവേ എവിടെയാന്ന് വെച്ചാൽ കൊണ്ടുപോയി മാറ്റി വെച്ചേക്ക്, അവരിനി വരുമല്ലേ, പിള്ളേർക്ക് കഴിക്കാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ. എന്നതാ പറഞ്ഞേ? എന്റെ പൊന്നമ്മ കാനഡയിൽ ഇതൊക്കെ കിട്ടും, അല്ലാണ്ട് ഇനിയിപ്പോ അവിടുന്ന് വന്ന് ഇവിടുത്തെ പഴം തിന്നേണ്ട കാര്യമൊന്നും അവിടുത്തെ പിള്ളേർക്കില്ല. അവിടെയൊക്കെ ചെല്ലുന്ന ഈ മരുന്ന് അടിച്ചും കെമിക്കലും ഒക്കെ ആയിരിക്കും. ഇതിപ്പോ നമ്മുടെ പറമ്പിലുണ്ടാവില്ലേ, പിള്ളേർക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ. നിനക്ക് വെക്കാൻ വിഷമാണെങ്കിൽ ഞാൻ വെച്ചോളാം. ഞാൻ ഉദ്ദേശിച്ച എന്നാ വെച്ചാൽ ഇവിടെ ഉള്ള ആർക്കും എടുത്തത് കൊടുത്ത് തീർക്കരുതെന്ന. പിന്നെ എന്റെ പിള്ളേര് പഴം കാണാൻ നടക്കുമല്ലേ. എന്നാടി എന്നാ പറ്റിയ? കാനഡയിൽ നിന്ന് അവര് വന്നു പറഞ്ഞ് നിങ്ങളുടെ അമ്മ നിലത്തൊന്നുമല്ല, തുള്ളി തുള്ളി നടക്കുക, ഒരു സാധനം കുടിക്കുകയല്ല. അയ്യോ ഇനി ഫോണിൽ കൂടെ ഉള്ള ഒലിപ്പീര് കേട്ടാ മതി, ഇനിയിപ്പൊ നേരിട്ട് കേൾക്കണമല്ലോ കുറച്ച് നാള്. ഇതാണോ ഇത്ര കാര്യം? നീ അമ്മേനെ സൂചിപ്പിച്ച് തഞ്ചത്തിനും താളത്തിലൊന്ന് നിക്കേ. പിന്നെ എനിക്കിപ്പോ ആരെ സൂചിപ്പിച്ച് കാര്യം നേരേണ്ട കാര്യമില്ല, നേരെ വാ നേരെ പോ. എടി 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 എടി, നീ എന്നെ കാണിക്കുന്നേ? തലകർക്കം ഉള്ളതല്ലേ? ഈ തലകർക്കം വെച്ചോണ്ടോ നീ ഇവിടെ നിൽക്കുന്നത്? നാളത്തേനും വല്ലതും പുഴുങ്ങാലോ, അവൻ ഇങ്ങ് വരുമ്പോ അവനിത് ഭയങ്കര ഇഷ്ടമല്ലേ, അവിടെ ഒന്നും ഇത് കിട്ടുകയല്ലോ. ആ സാരമില്ല, ഞാൻ പറിച്ചോളാം. നീ കയറി പോകൂ. ഫോൺ അടിക്കുന്നുണ്ടോ? അവര് വരുന്നോണ്ടേ വലിയ റിസോർട്ടൊക്കെ ബുക്ക് ചെയ്ത് എല്ലാരും ഇനി അവിടെ ആയിരിക്കും രണ്ടു മൂന്ന് ദിവസം. അപ്പൊ പള്ളി ഞാൻ ഉണ്ടാവുകയല്ല. സൺഡേ സ്കൂളിന്റെ കാര്യം നീ നോക്കണം ഗ്രേസേ, എന്നെ കൊണ്ട് ചിലപ്പോ ഒത്തൊന്ന് വരികയല്ല. ഇനി ഇപ്പൊ എന്നെ വിളിച്ചാല് കിട്ടിയില്ല. സൂക്ഷിച്ച് നടക്കാൻ പറഞ്ഞ അവള് കേക്കല, ഇപ്പൊ ഇങ്ങനെ മര്യാദ ഇരിക്കാറായില്ലേ? ഇപ്പൊ എങ്ങനെയുണ്ടമ്മേ? വേദനയുണ്ട്, നടുപിടിച്ചല്ലേ വീണ സ്റ്റെപ്പേല്. എന്നാലും അമ്മേ പോണ്ട സമയമായപ്പോ അമ്മ ഇങ്ങനെ ആയിപ്പോയല്ലോ. നിങ്ങള് വരുവാന്നും പറഞ്ഞ് അമ്മ നിലത്തൊന്നും അല്ലായിരുന്നു. ആ എന്തോ വരാനായിട്ടാ. ആ എന്നാ അമ്മ ഇങ്ങനെ കിടക്കുവാണെങ്കിൽ നമുക്ക് യാത്ര അങ്ങ് മാറ്റി വെക്കാം. ആ ശരിയാ, എന്നാ പിന്നെ നമുക്ക് അമ്മ സുഖമായിട്ട് പോവാം. അതെങ്ങനെയാ, നമ്മള് പോവാന്ന് നേരത്തെ പറഞ്ഞതല്ലേ. പിള്ളേരൊക്കെ ആണെങ്കി ഒരുപാട് അങ്ങ് ആഗ്രഹിച്ചും പോയി. ഇനി ഞാൻ പിള്ളേരോട് എന്താ പറയാ? പിള്ളേരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം. അമ്മ ഇങ്ങനെ വീണ് കിടക്കുമ്പോ നമ്മളെ കാര്യം കൂടി പോയി എങ്ങനെയാ ശരിയാണ്? ആ വേണ്ടെന്ന് വെക്കാന്നോ? ഇങ്ങനെ കിടക്കുമ്പോ പോണ്ടാന്ന് വെക്കാം, പിന്നീട് എപ്പോഴേലും പോവാന്ന്. അമ്മ ഒന്ന് സുഖാവട്ടെ എന്നാ. ഓ എനിക്ക് ചെറുതായിട്ടൊക്കെ നടക്കാം, ഇനിയിപ്പോ പോകുന്നിടത്തൊന്നും പോകാൻ പറ്റത്തില്ലെന്നേ ഉള്ളു, വീടിനകത്തൂടെ ഒക്കെ നടക്കാലോ. അപ്പായ ഞാനും കൂടി ഇരുന്നോളാം, കുഴപ്പമില്ല. നിങ്ങളെല്ലാരും പോവാൻ പ്ലാൻ ചെയ്തതല്ലേ, പൊക്കോ. ആ അപ്പൊ പിന്നെ പ്രശ്നമില്ല, നിങ്ങൾ പോയിക്കോ, ഞാനും ഇവളും കൂടി ഇവിടെ ഇരുന്നോളാം. ഇവക്കിപ്പോ വലിയ കുഴപ്പമൊന്നും ഇല്ലല്ലോ. എടി അമ്മ ഇങ്ങനെ വീട് കിടക്കുമ്പോ നമുക്ക് പോണോ? ഒന്നുകൂടി ഒന്ന് ആലോചിച്ചിട്ട്. സമയപ്പൊ നിങ്ങളുടെ അമ്മയോട് എവിടെയെങ്കിലും വലിഞ്ഞു കയറി വീഴാൻ ഞാൻ പറഞ്ഞോ?
കാനഡയിൽനിന്ന് തൊട്ടേ നമ്മൾ ബുക്ക് ചെയ്താണ് പോകുന്നുള്ളത്. എന്തായാലും എനിക്ക് പോണം. പിന്നെ കാനഡയിൽ കിടന്ന് പേഷ്യൻസിനെ നോക്കി ഇനി ഇവിടെ വന്ന് നിങ്ങളുടെ കളയോട് നോക്കണം. എന്നെ കൊണ്ടൊന്നും പറ്റത്തൊന്നുമില്ല. അല്ല, നിങ്ങളുടെ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് എന്നാ? എടിയത് അമ്മ നമ്മളെ ബുദ്ധിമുട്ടി കണ്ടെന്ന് കരുതി പറഞ്ഞതാ. ദേവിജ, എന്റെ ചുമദേശം കേട്ടിരുത് കേട്ടോ. ഈ വയ്യാത്ത നീ ഇത് എവിടെ എഴുന്നേറ്റ് പോയതാ? നിനക്ക് ഇവിടെ എങ്ങനെ വന്നിരുന്നു കൂടെ? നിങ്ങൾക്ക് അവരുടെ കൂടെ റിസോർട്ടിൽ പോകണമെന്ന് ആഗ്രഹമുണ്ടോ? ഇല്ല. നീ എന്താ അങ്ങനെ ചോദിച്ചേ? കാരണം ഓരോരുത്തരുടെ യാത്ര മുടങ്ങിയെന്ന് തോന്നണ്ട. അതെന്താ ഇപ്പൊ അങ്ങനെ തോന്നാൻ കാര്യം? അമ്മേ, എഴുന്നേക്കുന്നില്ലേ? രാവിലെ ഭക്ഷണം കഴിക്കണ്ടേ? നിങ്ങളാരും പോയില്ലേ? അവരെല്ലാം രാവിലെ തന്നെ പോയമ്മേ. ഓ, അമ്മ ഇങ്ങനെ കിടക്കുമ്പോഴേക്കും ഞങ്ങക്ക് പോയെങ്കിൽ സമാധാനം ഉണ്ടാവുകയില്ല. പിള്ളേരെ പിന്നെ അവരുടെ കൂടെ ഞാൻ വിട്ടു. ഇച്ചാനം പറഞ്ഞ് അമ്മ ഒന്ന് സുഖമാവട്ടെ, അത് കഴിയുമ്പോ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മൂന്നാറോ വയനാടോ എവിടെ വേണമെന്ന് വെച്ചാലും പോകാമല്ലോ. പിന്നെ അവർക്ക് ഇങ്ങനെ പോകാൻ പറ്റിയാലും അവര് പോട്ടെ, അത് കുഴപ്പമില്ല. അമ്മ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഞങ്ങക്ക് പോയാലും ഒരു സുഖം ഉണ്ടാവില്ല. ബാ അമ്മ, എഴുന്നേറ്റ് വാ എന്നാ. കഴിച്ചിട്ട് മരുന്ന് കഴിക്കാനുള്ളതല്ലേ, അല്ലെ വേദന കൂടുവേ. തേനൊലിപ്പിക്കുന്നവളേക്കാൾ നല്ലത് ശകാരിക്കുന്നവളാണ്.